ഹായ് ഹലോ. നമ്മൾ കുറേയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നാടൻ കോഴിക്കറിയാണ് തയ്യാറാക്കുന്നത്. അത് നാടൻ രീതിയിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ വെച്ച് നല്ല സ്വാദുള്ള ഒരു കോഴിക്കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ നോക്കാം. ചെറിയുള്ളി ഒരു 1/4 കിലോ, ഒരു വലിയ വെളുത്തുള്ളി, ഒരു തക്കാളി, ഓപ്ഷണലാണ്, തക്കാളി വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. പിന്നെ 3 പച്ചമുളക്, അതുപോലെ തന്നെ നല്ല നാടൻ കുരുമുളക്, അത് പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങ. ഒരു മീഡിയം സൈസുള്ള ഒരു തേങ്ങ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള അളവാണ്. ഒരു 8 മുതൽ 10 വരെ ചെറിയുള്ളി, ഒരു 4 തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ വലിയ ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം അഥവാ പെരുംജീരകം എന്നൊക്കെ പറയില്ലേ, ആ സംഭവം അത് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇത് നമുക്ക് നല്ലൊരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. തേങ്ങ നല്ല രീതിയിൽ തന്നെ വറന്ന് കിട്ടണം. അപ്പോൾ നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഇപ്പം നമ്മൾ എടുത്തു വെച്ച എല്ലാ ചേരുവകളും ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് പതുക്കെ വളരെ സിമ്മിലിട്ട് വേണം നമ്മളിതൊന്ന് വറുത്ത് എടുക്കാനായിട്ട്. ഏകദേശം ഈ ഒരു പരുവമാവുമ്പോൾ നമുക്കിത് നിർത്താം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ ചൂടിൽ തന്നെ കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. എന്നാലാണ് കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ തേങ്ങ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നാടൻ കോഴി പലരും ഒഴിവാക്കുന്നതിൻ്റെ കാരണം ഇതിൻ്റെ സ്മെല്ലും കൂടി ആയിരിക്കാം. പിന്നെ എല്ല് അതൊക്കെയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസായിട്ട് ഇറച്ചി മുറിച്ചെടുക്കുക. നന്നായിട്ട് ചെറുതാക്കി എടുക്കണ്ട. ഒരു ഏകദേശം ഇത്രയൊക്കെ സൈസിൽ നമുക്ക് എടുക്കാം. ആ ഉളുമ്പ് മണം, അതായത് ആ ഒരു ചിക്കനിലെ ഒരു മണം പോയി കിട്ടാനായിട്ട് ഒരല്പം ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്താൽ ആ ചിക്കനിലെ ഉളുമ്പ് മണം മാറിക്കിട്ടും. ചിക്കൻ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി തീരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊന്നും ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല. അപ്പോഴാണ് നല്ല കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇനി പാകത്തിന് ഉപ്പ്, അതുപോലെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ്. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമുക്കൊരു 6 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നാടൻ രീതിയിൽ തയ്യാറാക്കുന്നത് കാരണം ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി നന്നാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ചതച്ചിട്ടല്ല എടുത്തിട്ടുള്ളത്, അരിഞ്ഞ് ചേർക്കുന്നതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ എടുത്ത ചെറിയുള്ളിയും വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി വലിയ കഷ്ണങ്ങളായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 3 പച്ചമുളക് നടുകീറി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഈ രീതിയിൽ തയ്യാറാക്കിയ ഈ കറി ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു 6 വിസിലൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ചിക്കനിൽ. അപ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെന്ത ചിക്കൻ നമ്മൾ ഉള്ളിയും തക്കാളിയും വഴറ്റിയതിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ടൈമിൽ ഞാൻ നമ്മുടെ തേങ്ങ നന്നായിട്ട് മഷി പോലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് എത്രമാത്രം കറി വേണോ അത്രയും വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ചുഴറ്റി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ നമ്മുടെ കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരല്പം കുറവുണ്ടായിരുന്നു, ഞാൻ ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിള വന്നതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറന്നു പോവല്ലേ. ഇനി നമ്മുടെ കറിയിലേക്ക് ഒരു താളിപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 4-5 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ചെറിയതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയ കോഴിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് ഓൾ.